വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെറിയൊരു ഹോണാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. ഹെവി ലൗഡ് ആയിട്ടുള്ള സൗണ്ട് തന്നെയാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. ഒരു സാധനവും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളും ആർക്കും സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. ഏതായാലും എൻ്റെ ചെവി തന്നെ അടച്ചു പോകുന്നൊരു സൗണ്ട് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എന്തായാലും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കനും കൂടെ നേരെ ചെയ്തു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് നമുക്ക് വേണ്ടത്. ഇതൊരു പാലിൻ്റെ ബോട്ടിലാണ്. അതുകൊണ്ട് തന്നെ അതിന് പശുവിൻ്റെ ഇത്രയൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാരണം അതൊക്കെ നമ്മൾ ആദ്യം തന്നെ പൊളിച്ച് കളയാം. അതൊക്കെ പൊളിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അടിവശം ആദ്യം നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്യാം. ഒരു ബ്ലേഡോ ഒരു കത്തിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ നൈസായിട്ട് നല്ല സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. അതിൻ്റെ അടിവശം നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വശവും ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സെൻറ്ററിലും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം സംഭവം രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അടപ്പ് നമുക്ക് ആവശ്യമില്ല, അടപ്പ് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇങ്ങനെയാണ് ഇതിനെ ഫിക്സ് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് അടിവശവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതായത് നമ്മുടെ റൗണ്ടുള്ള പീസ് ഒന്ന് സ്ട്രെങ്ത് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കണം. കുറച്ച് ടഫാണ്, അവിടെ കുറച്ച് കട്ടി കൂടുതലായിരിക്കും. എന്നാലും നമ്മൾ മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഒരു റൗണ്ടാണ് നമുക്ക് ആവശ്യം. കാരണം ഇതിൻ്റെ ഇവിടെ വെച്ചിട്ട് ഈ ഒരു സൈഡിൽ വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ആ വശം കുറച്ച് സ്ട്രോങ് ആയിരിക്കും. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പീസ് അവിടെ ഒട്ടിക്കുന്നത്. കുറച്ച് ഗ്ലൂ ഗണ്ണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ സാധനം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് അവിടെ നിന്ന് ഒട്ടിച്ചെടുക്കാം. കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് ഒട്ടിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഈ വശം നമുക്ക് കുറച്ച് സ്ട്രോങ് ആയിരിക്കും. ഈ വശം ഒരു വശം ഇത് നമ്മൾ പ്രസ് ചെയ്ത ഉള്ളിലേക്ക് പോകുന്നുണ്ട്, ഒരു വശം പോകുന്നില്ല. പിന്നെ വേണ്ടത് നമുക്കൊരു ബലൂണാണ്. ഇത് പൊട്ടിയ ബലൂണായാലും മതി, കുറച്ച് വലിപ്പം വേണമെന്ന് മാത്രം. അപ്പോൾ ഞാനിവിടെ ഒരു പൊട്ടാത്ത ബലൂണിനെ പൊട്ടിച്ചെടുക്കുകയാണ്. രണ്ട് വശം മുറിച്ചു. ഇനി നമുക്കതിനൊന്ന് നിവർത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മുറിച്ച് അതിനെ നിവർത്തിയിട്ടൊരു ഷീറ്റ് പോലെ ആക്കി എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതിനെ ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട്, വലിയ ടൈറ്റ് വേണ്ട, ഒരു മീഡിയം ടൈറ്റിൽ നമുക്കിതിനെ ഇങ്ങനെ വെച്ചിട്ട് ഒരു നൂല് കൊണ്ട് നമ്മളിതിനെ ചുറ്റിട്ടോട് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാ വശവും ഒരുപോലെ വെക്കുക, ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന നൂല് കൊണ്ട് ഒരു 5-10 ചുറ്റൂടെ ഇങ്ങനെ ചുറ്റുക. കുറച്ച് ടൈറ്റിൽ ചുറ്റണം. എയർ അതിലേക്കൂടെ പുറത്തേക്ക് വരാത്ത രീതിയിലാണ് നമ്മൾ ചുറ്റാൻ വേണ്ടിയിട്ട്. ഇതപ്പോൾ ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിന്ന് ഒട്ടിക്കണം. ഞാനിവിടെ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോളോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫ്ലക്സ് കിക്കോ സൂപ്പർ ഗ്ലൂ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിക്കാം. ഞാൻ ഇവിടെ ജസ്റ്റ് ഇതിന് ഈ ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കുന്നത്. രണ്ട് സൈഡിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ ഇരുന്നോളും. ഇനി നമുക്ക് ഈ അധികം വരുന്ന നൂല് വെട്ടിക്കളയണം. അതുപോലെ തന്നെ ബലൂണിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ വെട്ടിയിട്ട് ഒന്ന് ലെവലാക്കണം. അതാണ് ഇനിയിപ്പോൾ അടുത്ത പരിപാടി. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഒരു ലൈനിൽ ഇങ്ങനെ വെട്ടി അത് ഒഴിവാക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇൻസുലേഷൻ ടേപ്പ് എടുക്കണം. അതെടുത്തിട്ട് ഈ നൂലിൻ്റെ മുകളിലേക്കൂടെ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് ഒരു 2 ലെയർ ഒട്ടിച്ചു കൊടുക്കുക.
എയർ ഒരു കാരണവശാലും ലീക്കാവാത്ത രീതിയിൽ നല്ല പവർഫുള്ളായിട്ട് ഒട്ടിക്കാം. അത് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ വെട്ടിവെച്ച കുപ്പിയുടെ ആ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഇനി അതെടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെക്കാം. കറക്റ്റ് സെൻറ്ററിൽ ഇതുപോലെ കുറച്ച് ഒരു 1.5 സെൻറ്റിമീറ്ററോളം പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ഇതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ഇതേപോലെ ടൈറ്റായിട്ട് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുന്നു. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ലൗഡായിട്ടുള്ള സൗണ്ട് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്ട്രോ ആണ് വേണ്ടത്. ഞാനൊരു മാച്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടൊരു റെഡ് കളർ സ്ട്രോ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് അത്രയും നീളം വേണ്ട. ഇവിടെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ഫിക്സ് ചെയ്യണം. നമുക്കത് വെച്ച് നോക്കിയിട്ടാകുമ്പോൾ നമുക്ക് സ്ട്രോ കറക്റ്റായിട്ട് കട്ട് ചെയ്യാം. ഇവിടെ നമ്മളിതുപോലെ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. സോൾഡറിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കമ്പിയൊക്കെ ചൂടാക്കിയിട്ട് ഹോൾ ഇട്ടാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് നോക്കുക എത്ര നീളം ഏകദേശം വേണ്ടിയിട്ട് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്താണ്. ഞാനിതൊരു ഇത്ര ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇവിടെ കുറച്ച് ഗ്ലൂ വെച്ചിട്ട് എയർ ടൈറ്റായിട്ട് വേണം നമ്മളവിടെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മാക്സിമം ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഇതിലേക്കൂടെ ഒരു കാരണവശാലും എയർ പുറത്തേക്ക് വരാൻ വേണ്ടി പാടില്ല. ഇതും കൂടെ ഒട്ടിച്ചിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. സംഭവം സെറ്റായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.